ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഷവർമ പുട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാം? അപ്പം അതിനാവശ്യമായിട്ടുള്ളത്, ഒരു ബൗളിലോട്ട് നമുക്ക് പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസാണ് സവാള, ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ ബീഫ്. അങ്ങനെ നമുക്ക് ഈ ക്യാരറ്റും ക്യാബേജും സവാളയും ഇതെല്ലാം ഈ ഒരു ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് തൈര് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ കൂട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് നമ്മളുടെ പുട്ടുപൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ബീഫും അതുപോലെ ഇതിനെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് ഒരു പൊട്ടും കുറ്റിയിലോട്ട് സെർവ് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ പൊട്ടും കുറ്റിയിലോട്ട് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് പുട്ടും പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ ലെയറും ചേർത്തെടുത്ത് നമുക്ക് ഇത് സ്റ്റൗവിൽ വെച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മളുടെ പുട്ട്. ഇത് നമുക്കൊരു സെർവിംഗ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമുക്ക് അടുത്ത ട്രിപ്പും ചെയ്തെടുക്കാം. അടുത്ത സെറ്റ് ആകുമ്പോഴേക്കും ഇതിൻ്റെ ഡെക്കറേഷനിലോട്ട് നമുക്ക് കടക്കാം. അപ്പം മയോണൈസ് ആണ്, മയോണൈസ് നമുക്ക് ഇതുപോലെ ചെയ്തു കൊടുക്കാം.
അങ്ങനെ ഇതാ നമ്മളുടെ നമ്മളെല്ലാ ട്രിപ്പും ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് മയോണൈസ് അയച്ചെടുക്കാം. എല്ലാവർക്കും ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. പിന്നെ ഷവർമ എല്ലാവർക്കും ഇഷ്ടമായത് കൊണ്ട് ഇതും തീർച്ചയായിട്ടും ഇഷ്ടമാവും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.